നീ ഞാൻ ടയറൊന്നും മറക്കലട്ടാ. ദൈവത്തിന്റെ കരുണയിൽ അങ്ങനെ ഫ്രണ്ട് വീല് പൊന്തിട്ടോ. ഫ്രണ്ട് വീല് പൊന്തി അങ്ങനെ നമ്മുടെ ഈ സൈഡിലത്തെ വീലിന്റെ പണി മൊത്തം കഴിഞ്ഞു കേട്ടോ. നമ്മളങ്ങനെ 6 വീല് അയച്ച് നിറച്ചു കേട്ടോ. 6 വീലിന്റെ അങ്ങനെ പരിപാടി എല്ലാം കഴിഞ്ഞ് എൻ്റെ കുട്ടീനെ ഇവിടെ കൊണ്ടൊന്ന് ഒതുക്കിട്ടോ. നമ്മള് ഇനിയിപ്പോ ആദ്യമായിട്ട് ടയറ് സ്റ്റെപ്പിന് ജാക്കി വെച്ച് അയക്കാൻ പോവാട്ടോ. ആദ്യമായിട്ട് ജാക്കി വെച്ച് അയക്കാൻ പോവാ. ഇതാണ് ഇവിടുത്തെ കുഴപ്പം. വണ്ടിയിലിട്ടോ, വണ്ടിയിൽ വരുന്നുണ്ട്. പൊക്കോളും, അതൊന്നും കുഴപ്പമൊന്നുമില്ല. നമ്മളെ വാദിക്കുന്ന വിഷയമല്ല. എന്തൊക്കെ ജാക്കി വെച്ച് അയക്കാൻ പോട്ടെ കേട്ടോ. ഞാൻ എൻ്റെ കുട്ടിയുടെ ആദ്യത്തെ ടയർ അയക്കില്ല കേട്ടോ. എൻ്റെ മോൻ്റെ വണ്ടിയുടെ ആദ്യത്തെ ടയർ അയക്കല്. ടയറൊക്കെ നമ്മളിങ്ങനെ ലൂസാക്കി. ഇനിയിപ്പോൾ ജാക്കി എടുക്കണം കേട്ടോ. ജാക്കി എടുക്കണമെങ്കിൽ കുറച്ച് പണിയാണ്. കാരണം ആദ്യമായിട്ടല്ലേ ജാക്കി എടുക്കണേ. ഇതേണ്ട ജാക്കി ഇവിടെ ഇതേ ഇരിക്കണ ജാക്കി കണ്ടാ. ഇതാണ് ജാക്കി. അതെങ്ങനെ എടുക്കണം നോക്കട്ടെ കേട്ടോ. ആണെങ്കിൽ വേറെ ഒന്നുമില്ല. ഇതൊക്കെ ഇതിവിടെ ഇതുണ്ടോ, ഇത് കാണാണ്ടോ. ഇതാദ്യം ലൂസാക്കണം. ഈ സാധനം ആദ്യം ലൂസാക്കണം. ആദ്യം ലൂസാക്കണം. ഇത് ലൂസാക്കി അതങ്ങനെ ലൂസാക്കിട്ടോ നമ്മൾ ഇനി പുറത്തേക്ക് എടുക്കാൻ പോവാണ് കേട്ടോ. ആഹാ ദേ പുറത്തെടുക്കുക. ജാക്കി നമ്മൾ പുറത്തെടുത്തു. ജാക്കി വെച്ചു കേട്ടോ. അടുത്തൊരു വണ്ടി വരണം. വേറൊന്നുമില്ല, എൻ്റെ നാടത്. വേറെ ഒരു കുഴപ്പമില്ല. ഇവിടെ പറഞ്ഞവരൊക്കെ എങ്ങനെ വെച്ചാൽ പൊക്കോളും. നമുക്ക് ജാക്കി ഇനി ടയർ മാറട്ടെ കേട്ടോ. പ്ലെയറേ ഉണ്ടായിരുന്നില്ല കയ്യിൽ. അപ്പോൾ പ്ലെയർ നമ്മൾ ഒരെണ്ണം മേടിച്ചു കേട്ടോ. മേടിക്കല്ല, എൻ്റെ വീട്ടിൽ നിന്ന് എടുത്തു. ഞാൻ വീട്ടിൽ നിന്ന് പ്ലെയർ ഒരെണ്ണം എടുത്തു. അങ്ങനെ ഇപ്പോഴത്തേക്ക് നമ്മൾ ജാക്കി വെക്കാൻ പോവാ കേട്ടോ. കണ്ട ആദ്യമായിട്ട് ആദിദേവിൻ്റെ അകത്ത് ജാക്കി വെക്കണം. 2852 ആദിദേവിന് ആദ്യമായിട്ട് ജാക്കി വെക്കാൻ പോവാ കേട്ടോ. ഞാൻ അകത്തേക്ക് കയറുക. അതെ, ഞാനും കയറി, എൻ്റെ പെണ്ണും കയറി. ഞങ്ങൾ രണ്ടുപേരും കൂടി ജാക്കി വെക്കണം കേട്ടോ. ജാക്കി വെക്കാൻ പോവാ കേട്ടോ. ഓടി കളഞ്ഞിട്ട് മൊബൈൽ തട്ടിക്കളല്ലേ. അതെ, ജാക്കി സെറ്റപ്പാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ജാക്കി പൊക്കട്ടെ കേട്ടോ. അങ്ങനെ നമ്മൾ ജാക്കി വെച്ചു കേട്ടോ. ജാക്കി വെച്ചു കണ്ടോ. ടയർ പൊക്കിട്ടോ. ജാക്കി വെച്ച് കണ്ടോ. നോക്കിയേ, 2 ടയർ പൊന്തി കണ്ടോ. 2 ടയറും പൊന്തി. ഇതാ ഇനി ടയർ അയച്ചിറക്കുന്ന വേറെ ഒന്നുമില്ല. ഈ ഉള്ളി കിടക്കുന്ന ടയർ എടുത്ത് പുറത്തെ ടയർ അകത്തിടുക, അത്രേ ഉള്ളൂ. അങ്ങനെ നമ്മൾ ടയറെല്ലാം നട്ട് ബോൾട്ടൊക്കെ അയച്ചുകൾ ലൂസാക്കിയിട്ട് ഇനി മാറ്റി ഇറക്കാൻ പോകട്ടാ. നീ ഞാൻ ടയറൊന്നും മറക്കലട്ടാ. അങ്ങനെ ആദ്യം ആദ്യത്തെ ടയർ എടുത്ത് മാറ്റിയിട്ടാ. ഇനി നമ്മൾ ഈ ആദ്യം എടുത്ത ടയർ നമ്മൾ തിരിച്ചു വരുമല്ലോ. നമ്മൾ ഈ ആദ്യം എടുത്ത ടയർ നമ്മൾ തിരിച്ചങ്ങോട്ട് കയറ്റാൻ പോകുന്നു. തിരിച്ചങ്ങോട്ട് കയറ്റി.
ഒരു ടയർ ഇട്ടേ. ഇനി അടുത്ത ടയർ കൂടെ ഇട്ട് കേട്ടോ. ആയിരിക്കും അടുത്തത്. നമ്മൾ ഈ കാറുകളുടെ മാതിരില്ല കേട്ടോ ടയർ കയറ്റുമ്പോൾ. ടയർ കയറ്റുമ്പോൾ എയർ ചിക്കാനുള്ള സെറ്റപ്പ് നോക്കണം. അപ്പോൾ കണ്ടോ ഇവിടെ നമുക്ക് ഈ പുറത്തെ ടയറിൻ്റെ എയർ ചിക്കണ സാധനം കാണുന്നുണ്ട്. അതേപോലെ തന്നെ നമുക്ക് ഉള്ളിലത്തെ ടയറും എയർ ചിക്കണ സെറ്റപ്പ് നമുക്ക് കാണണം. അപ്പോൾ ഇപ്പോൾ നമുക്ക് നോക്കിയാൽ കാണാൻ പറ്റുന്നില്ല. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യും, ഈ ടയർ ഇങ്ങനെ തിരിക്കും. ഇങ്ങനെ തിരിക്കണം. തിരിച്ചിട്ട് അത് റെഡിയാക്കണം. നമ്മളങ്ങനെ തിരിച്ച് 2 വീല് സെറ്റാക്കി നോക്കിയാൽ. ഇപ്പോൾ നോക്കിയാൽ ഉള്ളിലത്തെ വീലും നമുക്ക് എയർ ചെക്ക് ചെയ്യാം, പുറത്തെ വീലും നമുക്ക് എയർ ചെയ്യാം. ആ സെറ്റപ്പിലേക്ക് നമ്മൾ ആക്കിയാണ്ടോ. ഓക്കെ, ബാക്കി എല്ലാം നട്ട് ബോൾട്ടായി. ഇനിയിപ്പോൾ നട്ട് ബോൾട്ടൊക്കെ ഇട്ട് ടൈറ്റ് ചെയ്യാം. നമ്മളങ്ങനെ വീലിട്ടു കേട്ടോ. വീലിട്ടിട്ട് ഇനിയിപ്പോൾ എന്താ പറയുക, നമ്മളിപ്പോൾ നട്ട് ബോൾട്ട് ഇടുന്നുണ്ടോ, അത് ഓപ്പോസിറ്റ് 4 നമ്മൾ ടൈറ്റ് ചെയ്യും. 4 നമ്മൾ ടൈറ്റ് ചെയ്തിട്ട് ഇപ്പോൾ വീഡിയോ പിടിക്കുന്ന ആൾ കളിയാൻ കാണിച്ചു തരാം. 4 ടൈറ്റ് ചെയ്യും. എൻ്റെ മാള് നിൽക്കുന്നുണ്ട്, മാളിനെ കൊണ്ട് വീഡിയോ പിടിക്കാൻ പറ്റില്ല. 4 നമ്മൾ ടൈറ്റ് ചെയ്യും. 4 ടൈറ്റ് ചെയ്തിട്ട് ഫുള്ള് ടൈറ്റ് ചെയ്യും. എന്നിട്ട് ജാക്കി ഇറക്കും കേട്ടോ. ഇനി അങ്ങനെ ടയർ മുറുക്കി കഴിഞ്ഞു. എല്ലാ നട്ട് ബോൾട്ടും മുറുക്കി. ഇനി നമ്മൾ വലിയ ബോൾട്ട് ഇട്ട് ചവിട്ടി നിറക്കണം. ഹലോ ഹലോ അതെ ആ പൊന്നോ ഇങ്ങനെ വീൽ ബോൾട്ട് ചവിട്ടി ടൈറ്റ് വെക്കുക. ആ ആ തല കീഴായിട്ട് ഇതേപോലെ കുറച്ച് വീൽ ബോൾട്ടൊക്കെ ടൈറ്റൊക്കെ ഞെക്കുക. കാരണം ഇതിൽ അമ്മച്ചിക്ക് വേറെ കോളുണ്ട്. കാരണം അമ്മച്ചിക്ക് സംസാരിക്കാൻ പറ്റാത്ത, വേറെ ഒന്നും വിചാരിക്കരുത് കേട്ടോ. അങ്ങനെ നമ്മൾ ഈ സൈഡിലെ വീൽ ബോൾട്ട് അല്ല ടയർ മാറ്റി നിറച്ചു കേട്ടോ. ഇനി നമുക്ക് ചെയ്യാൻ പോണ കാര്യം എന്താ വെച്ചാൽ, ഫ്രണ്ടിൽ കണ്ടോ ഈ ടയർ നമ്മൾ അയക്കാൻ പോവാം. അപ്പോൾ ഈ ടയർ നമുക്ക് മാറ്റി നിറക്കാനില്ല. അപ്പോൾ നമ്മൾ എന്താ ചെയ്യാൻ പോകണമെന്ന് വെച്ചാൽ, ഈ ടയറിൽ ഈ ലെഫ്റ്റ് സൈഡിലെ ഈ ടയർ നമ്മൾ റൈറ്റ് സൈഡിലിടും. റൈറ്റ് സൈഡിലിട്ടിട്ട് റൈറ്റ് സൈഡിലെ ടയർ നമ്മൾ ലെഫ്റ്റ് സൈഡിൽ ഇടല്ല ചെയ്യണത്. നമ്മൾ സ്റ്റെപ്പിനി അഴിച്ചിട്ട് ലെഫ്റ്റ് സൈഡിലും. ഈ സ്റ്റെപ്പിനി കണ്ടോ, ഇതും പുത്തൻ വണ്ടിമ്മ വന്ന ടയറാണ്. പുത്തൻ വണ്ടിമ്മ വന്ന ടയറാണ്. അപ്പോൾ നമ്മൾ ഈ ടയർ അഴിച്ചിട്ട് ലെഫ്റ്റ് സൈഡിലിടും. ലെഫ്റ്റ് സൈഡിലെ ടയർ എടുത്തിട്ട് നമ്മൾ റൈറ്റ് സൈഡിലിടും. അതാണ് ഇനി നമ്മൾ ചെയ്യാൻ പോണത്. ഈ ജാക്കി ഇറക്കാൻ പോട്ടെ. ജാക്കി ഇറക്കാനാണ് ഇതൊക്കെ നമ്മൾ ഈ സ്പാൻഡർ മേടിച്ചോട്ടോ. സ്പാൻഡർ മേടിച്ചല്ല, നമ്മുടെ വീട്ടിലുണ്ടായിരുന്നു. വണ്ടിയിൽ സ്പാൻഡർ ഉണ്ടായിരുന്നില്ല. അപ്പോൾ നമ്മൾ ഒരെണ്ണം വേറെ മേടിക്കല്ല, നമ്മുടെ വീട്ടിലുണ്ടായിരുന്നു സ്പാൻഡർ. ഒരെണ്ണം എടുത്തു. അതെ ഉണ്ടോ, തിരുന്നി ജാക്കി ഇറങ്ങി ഉണ്ടോ. സൗണ്ട് കേട്ടപ്പോൾ വന്ന് നോക്കാൻ നിൽക്കുക എൻ്റെ പെണ്ണ്, എൻ്റെ മാള് ഞങ്ങളുടെ കൂടെ ഉണ്ട്. ഇവിടെ ഫ്രണ്ട് വീല് സാധാരണ ഫ്രണ്ട് വീല് ജാക്കി കയറാറില്ല കേട്ടോ. നമുക്ക് നോക്കാം. ഫ്രണ്ട് വീല് ജാക്കി കയറിയിട്ട് നമ്മുടെ വീല് പൊന്തോന്ന് നമുക്ക് നോക്കാം. ഉണ്ടോ, ഫ്രണ്ട് വീല് ജാക്കി വെക്കാൻ പോവാം. ജാക്കി പൊന്തോന്ന് നമുക്ക് നോക്കാം. ഞാനിപ്പോൾ അതേ കട്ടയിൽ കൂടെ കൊണ്ട് വെച്ചിട്ടുണ്ട്. കട്ട കയറില്ല. നമുക്ക് നോക്കാം, നമുക്ക് പൊന്തോന്ന്. ദൈവത്തിൻ്റെ കാരണമായാലും അങ്ങനെ ഫ്രണ്ട് വീല് പൊന്തിട്ടോ. ഫ്രണ്ട് വീല് പൊന്തി നമ്മൾ ഒരു ഊടും കൊടുത്തു നോക്കിയാൽ നല്ല പോലെ ഫ്രണ്ട് വീല് പൊന്തിട്ടോ. പൊന്തിച്ച് ഫ്രണ്ട് വീല്. ഇവിടെ കുറേ ബൈക്കാരൊക്കെ വരുന്നത്, നമ്മൾ റോഡിലിട്ടിട്ട് ചെയ്യണം. ഇനി നമുക്ക് ഫ്രണ്ട് വീല് ഞാൻ നട്ടൊക്കെ ലൂസാക്കി വെച്ചേക്കണം കേട്ടോ. ഇനി സ്റ്റെപ്പിനെ അഴിച്ചിങ്ങോട്ട് കയറ്റണം. ഇനി അതാണ് പരിപാടി. സ്റ്റെപ്പിനെ അഴിച്ചിട്ട് ഫ്രണ്ടിലേക്ക് ഇടണം. അത് ഞാൻ അതിൻ്റെ കാരണം ഞാൻ പിന്നെ പറഞ്ഞുതരാം. ഫ്രണ്ടിലത്തെ ഈ ടയർ എടുത്തിട്ട് ബേക്കിൽ ഇടാൻ പോകട്ടോ. നമ്മൾ ഇത് പിടിച്ചേ. ഈ ടയർ എടുത്തിട്ട് ബേക്കിൽ ഇടും കേട്ടോ.
പക്ഷേ ഇതിങ്ങനെ ചെയ്യുന്നത് തെറ്റല്ല അങ്ങനെ. ഇപ്പോൾ ഫ്രണ്ട് വീൽ അയക്കാൻ വേണ്ടി ചെറിയൊരു പണിയുണ്ട്. അതിന് അമ്മച്ചിയുടെ സഹായമാണ് പറ്റില്ല. കാരണം ബേക്കിലൊരു തടി വണ്ടി കിടക്കുന്നുണ്ട്. അപ്പോൾ പെട്ടെന്ന് പോകണം. അപ്പോൾ അതിന് അമ്മച്ചീനെ സീറ്റിലേക്ക് കയറ്റിട്ടുണ്ട്, ഡ്രൈവ് സീറ്റിൽ കയറിയിട്ടുണ്ട്. ചെറിയൊരു പണിയുണ്ട്. മറിയൊന്നുമില്ല, അമ്മച്ചി ധൈര്യമായിട്ട് കയറിക്കോ. അമ്മച്ചിയും കൂടെ ആ സീറ്റ് എൻ്റെ ബാഗ് എടുത്ത് അങ്ങനെ അപ്പുറത്തേക്ക് വെക്ക്. അമ്മച്ചിയാണ് ഡ്രൈവ് സീറ്റിൽ കയറിയേ. ധൈര്യമായിട്ട് കയറിയിരുന്നോ? എവിടെയെങ്കിലൊക്കെ പിടിച്ച് കയറി അങ്ങനെ കയറി. ആ സീറ്റ് സ്റ്റിയറിംഗ് തന്നെ പിടിച്ച് കയറുക. ഞാൻ ബേക്കിൽ ഞാൻ താങ്ങിയിട്ടുണ്ട്. ആ ആ അവിടെ കയറി. ആ അവിടെ ഇരുന്നോ? നീ നടുക്കാണ് സാധനം കണ്ടോ? ഇത് ചവിട്ടി പിടിച്ചോ. ആ അങ്ങനെ അവിടെ ചവിട്ടി പിടിച്ചിരുന്നോ? ഞാൻ പറയാണ്ട് വിടുന്നിട്ടാ. അതുപോലെ അവിടെ ചവിട്ടി പിടിച്ചിരുന്നോ? ഞാൻ പറയാണ്ട് വിടുന്നിട്ടാ. അങ്ങനെ നമ്മുടെ ഈ സൈഡിലത്തെ വീലിന്റെ പണി മൊത്തം കഴിഞ്ഞു കേട്ടോ. ഇനി വണ്ടി ഇങ്ങോട്ട് മാറ്റിയിട്ടെ. പുറകിലൊരു തടിവണ്ടി വന്ന് കിടക്കുന്നുണ്ട്. ആ തടിവണ്ടിക്ക് പോകാനും മാർഗ്ഗമില്ല, നമ്മുടെ വണ്ടി മാറ്റാത്ത കാരണം. അപ്പോൾ ഇനിയിപ്പോൾ ഇവിടുത്തെ ഈ സൈഡിലെ പണി കഴിഞ്ഞു. ഇനി ഈ സ്റ്റെപ്പിനടുത്ത് നമ്മൾ വലതുവശത്ത് ഇടും കേട്ടോ. ഇത് കണ്ടെടുത്ത് വലതുവശത്ത് ഇടും. എന്നിട്ട് വലതുവശത്തെ സ്റ്റെപ്പിന് നമ്മൾ ഇത് കയറ്റും കേട്ടോ. ഇനി പോട്ടെ. ഇത് കണ്ടോ, ഒരു തടിവണ്ടി വന്ന് കിടക്കണ്ട. അപ്പോൾ നമ്മുടെ വണ്ടി മാറ്റാത്ത കാരണം ആ വണ്ടിക്ക് മാറ്റാൻ പറ്റും. നമ്മൾ ഇങ്ങോട്ട് എടുത്ത് നമ്മുടെ വണ്ടി സ്ഥിരം കിടക്കുന്ന സ്ഥലത്തേക്ക് നമ്മൾ എടുത്ത് മാറ്റും. എന്നിട്ട് ആ തടിവണ്ടിനെ കടത്തി വിട്ട് നമ്മളിനി വലതുവശത്തെ ടയർ നമ്മൾ മൊത്തം മാറും. അങ്ങനെ നമ്മൾ വണ്ടി തിരിച്ചിട്ടു. ഇനിയിപ്പോൾ മറ്റേ വണ്ടിനെ വിട്ടു. ഇനി നമ്മൾ ഈ സൈഡിലെ ടയർ അയക്കണം കേട്ടോ. ഈ സൈഡിലെ ടയർ അഴിച്ച് മറിച്ച് നടക്കണം. സെറ്റപ്പ് ആകുമ്പോൾ ആ നേരത്തെ കിടന്ന ആ തടിവണ്ടിനെ നമ്മൾ വിട്ടു. ഈ സൈഡിലെ ടയർ നമ്മൾ മറിച്ച് നടക്കണം. ഈ കിടക്കണ ഫ്രണ്ട് ടയറില്ലേ, ആ സ്റ്റെപ്പിന് കിടക്കണം കേട്ടോ. അവനെ അതേ സാധനങ്ങളൊക്കെ ജാക്കിയൊക്കെ വിട്ടിരിക്കണോ. ആ ഫ്രണ്ട് ടയർ എടുത്തിട്ട് നമ്മൾ ലെഫ്റ്റ് സൈഡിൽ ഫ്രണ്ടിലാക്കും. അങ്ങനെ ഇനി ഇപ്പോൾ അത് മറിച്ചിറക്കട്ടെ. ഇനി നമ്മളങ്ങനെ ഫ്രണ്ടിലേക്ക് ടയർ മാറ്റാൻ പോട്ടോ. ഫ്രണ്ടിലേക്ക് നമ്മൾ ലെഫ്റ്റ് സൈഡിൽ കിടന്ന ഫ്രണ്ട് ടയറിൽ അത് തന്നെ നമ്മൾ ഇതാണ് ആ ഫ്രണ്ടിൽ കിടന്ന ലെഫ്റ്റിൽ കിടന്ന ടയർ. ആ ടയറിനെ നമ്മൾ ഫ്രണ്ടിലേക്ക് ഇടാൻ പോകണം. അപ്പോൾ നമ്മൾ ഈ ടയർ മാറ്റിയിടുമ്പോൾ നമ്മൾ ഉദ്ദേശിക്കുന്ന കാര്യം എന്താണെന്ന് അറിയാം. ഇതിപ്പം ഇതേപോലെ ഫ്രണ്ടിലേക്ക് വരും. ഈ ടയർ ഇതേപോലെ ഫ്രണ്ടിലേക്ക് വരും. അപ്പോൾ ഇതിനു മുമ്പ് ഈ ടയർ കിടന്ന് എങ്ങനെയായിരുന്നു? തിരിച്ചായിരുന്നു കിടന്നിരുന്നത്. അതായത് ഈ ഭാഗം അപ്പുറത്തായിരുന്നു, അതായത് തല തിരിഞ്ഞായിരുന്നു കിടന്നിരുന്നത്. അപ്പം ഇതിൻ്റെ ഈ ഭാഗം ഇങ്ങോട്ടല്ല ഫ്രണ്ടിലേക്ക് വന്നുകൊണ്ടിരുന്നത്, ബേക്കിലേക്കാണ് പൊയ്ക്കൊണ്ടിരുന്നത്. അപ്പോൾ നമ്മൾ ഇപ്പോൾ ഇനി ഇത് തിരിയുമ്പോൾ ഇപ്പോൾ നമ്മൾ ഇടുന്ന പോലെ തിരിയുമ്പോൾ കറക്റ്റ് ആയിരിക്കും. കാരണം ഫ്രണ്ടിലേക്ക് വരുമ്പോൾ അതായത് ടയറിൻ്റെ തേയ്മാനം കറക്റ്റ് കിട്ടാൻ വേണ്ടിയാണ് നമ്മൾ ഇങ്ങനെ ചെയ്യുന്നത് കേട്ടോ. ഇപ്പോൾ ഈ ഫ്രണ്ടിൽ അയച്ച ലെഫ്റ്റ് സൈഡിൽ അയച്ചിട്ട് അല്ല റൈറ്റ് സൈഡിൽ അയച്ച ടയർ നമ്മൾ സ്റ്റെപ്പിനാകും. അത് കഴിയുമ്പോൾ ഈ ടയർ ഉള്ളിൽ കിടക്കുന്ന ടയർ എടുത്ത് നമ്മൾ പുറത്തേക്കിടും. പുറത്ത് കിടക്കുന്ന ടയർ എടുത്തിട്ട് നമ്മൾ ഉള്ളിലേക്കിടും. നമ്മളങ്ങനെ ഫ്രണ്ട് വീലിലെ പണി കഴിഞ്ഞു കേട്ടോ. ഇവിടെ ഫ്രണ്ട് വീൽ റൈറ്റ് സൈഡിലെ വീൽ അയച്ചപ്പോഴേ ആരും ഉണ്ടായിരുന്നില്ല ടയർ ചവിട്ടി പിടിക്കാനൊന്നും. അപ്പോൾ നമ്മൾ അടുത്ത പണി കാണിച്ചു. അപ്പോൾ നമ്മളിപ്പോൾ ലോങ്ങൊക്കെ ഒറ്റയ്ക്ക് പോകുമ്പോൾ ആരും കൂടി ഉണ്ടാവില്ലല്ലോ. അപ്പം നമുക്ക് ആ വീല് തിരിയാണ്ടിരിക്കാൻ വേണ്ടി നമുക്ക് ബ്രേക്ക് ചവിട്ടി പിടിക്കാനൊന്നും ആളുണ്ടാവില്ല. അപ്പോൾ നമ്മൾ എന്ത് ചെയ്തു, വീലിൻ്റെ ഇടയ്ക്ക് ലിവർ എടുത്ത് വെച്ചിട്ട് കുത്തി പിടിക്കണ്ടോ. നോക്കിയേ, ഇതുണ്ടോ ഇങ്ങനെ കുത്തി പിടിച്ച വീല് ഉണ്ടോ, ഇതുണ്ടോ സാധനം കുത്തി പിടിച്ചിട്ട് നമ്മൾ വീല് നട്ട് ചെയ്തു തിരിച്ചു കണ്ടോ. അപ്പോൾ കണ്ടോ നോക്കിയേ, വീലിൻ്റെ ഇത് ഇത്ര ഇറങ്ങി ഉണ്ടോ. ഞാൻ ആദ്യം റോഡിലാണ് കൊടുത്തട്ടോ. റോഡ് കൊടുത്തപ്പോൾ റോഡിൽ കണ്ടോ കുഴിഞ്ഞു, റോഡ് കുഴിഞ്ഞു. അത് കാരണം ഇവിടെ കൊടുത്തു, കട്ടായ്മ കൊടുത്തു. ഇനിയിപ്പോൾ ബേക്ക് വീൽ അയക്കട്ടെ കേട്ടോ. നമ്മളങ്ങനെ 6 വീലും അയച്ച് നിറച്ചു കേട്ടോ. 6 വീലിൻ്റെ പരിപാടിയും കഴിഞ്ഞു. എന്നാൽ വീലെല്ലാം അയച്ച് നിറച്ചു, എല്ലാ കാര്യങ്ങളും കഴിഞ്ഞു കേട്ടോ. അതിൻ്റെ കാരണം വെച്ചാൽ അയച്ച് നിറയ്ക്കുന്ന കാറ് ഇതുണ്ടോ, അയച്ച് നിറച്ച എല്ലാ പരിപാടിയും കഴിഞ്ഞു. അയച്ച് നിറയ്ക്കല്ല, അയച്ചിട്ട് കഴിഞ്ഞു. എല്ലാ ടയറും അങ്ങോട്ടും മറിച്ച് നിറച്ചു. ഇനി സ്റ്റെപ്പിന് മാത്രമാണ് കയറ്റിയത്. സ്റ്റെപ്പിനോട് കയറ്റി കഴിഞ്ഞാൽ പരിപാടി കഴിഞ്ഞു. ഈ ടയറെല്ലാം നമ്മൾ അയച്ച് നിറച്ചതിൻ്റെ മറിച്ചിട്ട് തന്നെ കാരണം എന്താണെന്ന് വെച്ചാൽ ഇത് കണ്ടോ, ഇതിൻ്റെ തേയ്മാനം കറക്റ്റ് ആവാനാണ്. ഇപ്പം ഈ ഉള്ളിലത്തെ ടയർ അകത്ത് കിടന്ന ടയർ നമ്മൾ പുറത്തെടുത്തിട്ട്, വീട്ടിൽ കണ്ടല്ലോ അകത്ത് കിടന്ന ടയർ നമ്മൾ പുറത്തെടുത്ത് പുറത്തെ ടയർ എടുത്ത് അകത്തിട്ടു. അപ്പോൾ എങ്ങനെയാണെന്ന് വെച്ചാൽ 10,000 കിലോമീറ്റർ ആകുമ്പോൾ നമ്മൾ അങ്ങനെ ചെയ്യുന്നതിൻ്റെ കാരണം വെച്ചാൽ വണ്ടിയുടെ ടയർ തേയ്മാനം ഈക്വൽ ആവാൻ വേണ്ടിയിട്ടാണ് ചെയ്യുന്നതിൻ്റെ കാരണം. പിന്നെ ഈ സ്റ്റെപ്പിനെ അഴിച്ച് നമ്മൾ കയറ്റുന്നതിൻ്റെ കാരണം എന്താണെന്ന് വെച്ചാൽ ഇപ്പോൾ സ്റ്റെപ്പിന് നമ്മുടെ സ്റ്റെപ്പിന് എടുത്തിട്ട് നമ്മൾ ഞാൻ ഇപ്പോൾ കാണിച്ചു തരാവേ. നിങ്ങൾ കണ്ടല്ലോ, നേരത്തെ കണ്ടല്ലോ സ്റ്റെപ്പിന് നമ്മൾ
ഇവിടെ കൊണ്ടുവന്ന് ഫ്രണ്ടിൽ കൊണ്ടുവന്ന് കയറ്റി കണ്ടോ. ഇവിടെ കയറ്റിയതിൻ്റെ കാരണം എന്താണെന്ന് വെച്ചാൽ ഇപ്പോൾ ഈ സ്റ്റെപ്പിനി ഇവിടെ കയറ്റി കഴിഞ്ഞപ്പോഴത്തേക്കും സ്റ്റെപ്പിനി ഇതുവരെ ഓടാതെ കിടന്ന ടയറല്ലേ. അപ്പോൾ സ്റ്റെപ്പിനിയും കയറ്റിപ്പോൾ ആ സ്റ്റെപ്പിനി ഓടി ഏറെക്കുറെ ഒന്ന് തേയ്മാനം റെഡിയാവും. അപ്പം തേയ്മാനം റെഡി ആവാൻ നമ്മളിവിടെ കയറ്റി. കാരണം നമുക്കിനിയിപ്പോൾ പോകണം വഴിക്കെങ്ങാനും സപ്പോസ് ഏതെങ്കിലും ഒരു ടയർ പഞ്ചറായി കഴിഞ്ഞാൽ ഈക്വൽ റെഡി ആവാൻ വേണ്ടിയാണ് നമ്മൾ അങ്ങനെ ചെയ്യുന്നത്. ഇപ്പോൾ സ്റ്റെപ്പിനി നമ്മൾ അങ്ങനെ കയറ്റിയത്. ഇപ്പോൾ ഇനിയിപ്പോൾ 25,000 കിലോമീറ്റർ, ഇപ്പോൾ 10,000 കിലോമീറ്റർ ആയി വണ്ടി. 10,000 കിലോമീറ്റർ ആയപ്പോൾ നമ്മളിങ്ങനെ ടയർ മറിച്ചിറക്കും. ഞാൻ എല്ലാ വണ്ടിയിലും ചെയ്യുന്നത് അങ്ങനെയാണ്. 10,000 കിലോമീറ്റർ ആകുമ്പോൾ നമ്മൾ ടയർ മറിച്ചിറക്കില്ല, മറിച്ചിടും. അപ്പുറം ഇപ്പുറം തിരിച്ചും മറിച്ചിടും നമ്മൾ. ഇനിയിപ്പോൾ 25,000 കിലോമീറ്റർ ആകുമ്പോൾ നമ്മൾ വീണ്ടും പുതിയ പൗഡർ ഇട്ട് നമ്മൾ കയറ്റും. എല്ലാ ടയറും നമ്മൾ പുതിയ പൗഡർ ഇട്ട് കയറ്റും. ഇനിയിപ്പോൾ സ്റ്റെപ്പിന് ഇത് ഫ്രണ്ടിൽ ലെഫ്റ്റ് സൈഡിൽ കിടന്ന ടയറാണ്. ലെഫ്റ്റ് സൈഡിൽ കിടന്ന ടയർ നമ്മളെടുത്തിട്ട് ലെഫ്റ്റ് സൈഡിൽ റൈറ്റ് സൈഡിൽ കിടന്ന ടയറാണ്. ഇത് നമ്മളെടുത്ത് സ്റ്റെപ്പിന് ആക്കി വെക്കും. അപ്പോൾ ഇന്നത്തെ പരിപാടി കഴിഞ്ഞു. അങ്ങനെ പരിപാടിയെല്ലാം കഴിഞ്ഞ് എൻ്റെ കുട്ടീനെ ഇവിടെ കൊണ്ടൊന്ന് ഒതുക്കിയിട്ടാ സൈഡാക്കി ഇട്ടു. ടയറെല്ലാം നമ്മൾ മറിച്ചിട്ടു. എല്ലാം പരിപാടിയും കഴിഞ്ഞു. ഇനിയിപ്പോൾ ഈ വീൽ കപ്പൊന്ന് കഴുകണം. ഈ രണ്ട് സൈഡിൽ അപ്പുറത്തെ വീൽ കപ്പും ഒന്ന് കഴുകണം. ഈ വീൽ കപ്പ് കഴുകണം. പിന്നെ ലോഡ് വളരെ മോശമാണ്. ഈ ഫ്രണ്ട് വീലിൻ്റെ ഇതും കപ്പും ഒന്ന് കഴുകണം. പിന്നെ ഈ വീൽ കപ്പും ഒന്ന് കഴുകണം. കഴുകി കഴിഞ്ഞ് കഴിഞ്ഞാൽ പരിപാടി കഴിഞ്ഞു. ഇപ്പോൾ ടയറെല്ലാം അങ്ങോട്ടും ഇങ്ങോട്ടും മറിച്ചിട്ടു. ആ പരിപാടിയെല്ലാം കഴിഞ്ഞു. ഇതെൻ്റെ വീട്. പരിപാടികളെല്ലാം കഴിഞ്ഞു. ദേർക്കൻ്റെ ഷർട്ടാ. എല്ലാ പരിപാടിയും കഴിഞ്ഞു. വയ്യാണ്ടായിന്, ആകെ ബുദ്ധിമുട്ടായി. അല്ല, ഇത് വയ്യാണ്ടായിരിക്കുന്നല്ലോ, ഇത് നമ്മുടെ പണിയിൽ പറഞ്ഞിട്ടുള്ള കാര്യങ്ങളാണല്ലോ. ഒന്നും കുഴപ്പമൊന്നുമില്ല. അപ്പോൾ ഇനി കഴിഞ്ഞ് നാളെ എന്തെങ്കിലും ലോഡ് എന്തെങ്കിലും കിട്ടിയാൽ മതിയായിരുന്നു.